നമസ്കാരം. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ്സിന് പറയത്തക്ക നേട്ടമൊന്നും തന്നെ ഉണ്ടാക്കാൻ സാധിച്ചിരുന്നില്ല. തോറ്റു തൊപ്പിയിട്ടു എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. തോൽവിക്ക് ശേഷം ഇതാ കടുത്ത പ്രതിസന്ധികളാണ് കോൺഗ്രസ്സിനുള്ളിൽ ഉടലെടുത്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പോഴത്തെ കനത്ത തിരിച്ചടി നേരിട്ടതിൻ്റെ ഉത്തരവാദിത്വം കോൺഗ്രസ് നേതൃത്വത്തിനാണെന്ന ആരോപണവുമായി രംഗത്ത് വന്നിരിക്കുകയാണ് മുതിർന്ന കോൺഗ്രസ് നേതാവ് കെ സി ജോസഫ്. പാർട്ടിയിൽ പുനഃസംഘടന വേണമെന്നും നേതൃത്വ മാറ്റം ഉണ്ടാകണമെന്നും എ ഗ്രൂപ്പ് ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. തൊലിപ്പുറത്തെ ചികിത്സ കൊണ്ട് കാര്യമില്ലെന്ന് സൂചിപ്പിച്ച കെ സി ജോസഫ് ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ ജയത്തിൽ കോൺഗ്രസ് നേതാക്കൾ മതിമറന്നു പോയെന്ന് കുറ്റപ്പെടുത്തുകയും ചെയ്തു. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ തോൽവി മൂടിവെക്കുവാൻ കോൺഗ്രസിന്റെ ഭാഗത്തു നിന്ന് ബോധപൂർവമായ ശ്രമങ്ങൾ നടന്നെന്നും അദ്ദേഹം ആരോപിച്ചു. സ്വകാര്യ വാർത്താ ചാനലിന് നൽകിയ അഭിമുഖത്തിലായിരുന്നു അദ്ദേഹത്തിന്റെ പ്രതികരണം. പരാജയത്തിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുത്ത് കെ പി സി സി അധ്യക്ഷൻ രാജിവെക്കണമെന്നും വൻ അഴിച്ചുപണി വേണമെന്നും പാർട്ടിക്കകത്ത് നിന്ന് ഒളിഞ്ഞും തെളിഞ്ഞും ആരോപണമുയർന്ന സാഹചര്യത്തിലായിരുന്നു കെ സി ജോസഫ് പരസ്യ പ്രതികരണവുമായി രംഗത്തെത്തിയിരിക്കുന്നത്. മുതിർന്ന നേതാവ് ആര്യാടൻ മുഹമ്മദും കോൺഗ്രസ് നേതൃത്വത്തിനെതിരെ വിമർശനവുമായി രംഗത്തെത്തിയിരുന്നു. സംസ്ഥാനത്ത് തീരെ പ്രതീക്ഷിക്കാത്ത പരാജയമാണ് യു ഡി എഫിന് ഉണ്ടായിരിക്കുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. തെറ്റുകളിൽ നിന്ന് പാഠം പഠിക്കാൻ തയ്യാറാകണമെന്നും ഇനി മുതൽ ശ്രദ്ധ ചെലുത്തി പ്രവർത്തിക്കണമെന്നും ആര്യാടൻ മുഹമ്മദ് കൂട്ടിച്ചേർക്കുകയും ചെയ്തു. നേതൃത്വ മാറ്റത്തിനായി കടുത്ത ഭാഷയിൽ ആവശ്യമുന്നയിച്ച് കോൺഗ്രസ് സൈബർ ടീമും ഫേസ്ബുക്ക് കൂട്ടായ്മയും രംഗത്തെത്തിയിരുന്നു. നേതാക്കളുടെ ഗ്രൂപ്പ് അടിസ്ഥാനത്തിലുള്ള വീതം വെപ്പ് ഇനി അനുവദിക്കില്ലെന്നും സൈബർ ടീം താക്കീത് നൽകുകയും ചെയ്തു. പ്രവർത്തകരുടെ വികാരം മാനിക്കാൻ ആദ്യം നേതാക്കൾ പഠിക്കണമെന്നും സൈബർ ടീം രോക്ഷം പ്രകടിപ്പിക്കുകയും ചെയ്തിരുന്നു. കെ പി സി സി അധ്യക്ഷ സ്ഥാനത്തേക്ക് കെ സുധാകരനെ കൊണ്ടുവരണമെന്നും പ്രതിപക്ഷ നേതാവായി വി ഡി സതീശൻ വരണമെന്നുള്ള ആവശ്യമായിരുന്നു സൈബർ ടീം മുന്നോട്ട് വയ്ക്കുന്നത്. തങ്ങളുടെ ക്ഷമ ഇനിയും പരീക്ഷിക്കരുതെന്നും ഇനിയും അവഗണിച്ചാൽ തങ്ങൾ പൊട്ടിത്തെറിക്കുമെന്നും സൈബർ ടീം പോസ്റ്റിലൂടെ മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. ഫേസ്ബുക്ക് കുറിപ്പിൻ്റെ പൂർണ്ണരൂപം ഇങ്ങനെ: നേതാക്കളുടെ ഗ്രൂപ്പ് അടിസ്ഥാനത്തിലുള്ള വീതം വെപ്പ് ഞങ്ങൾ പ്രവർത്തകർ ഇനി അനുവദിക്കില്ല. പ്രവർത്തകരുടെ വികാരം മാനിക്കാൻ കോൺഗ്രസ് പഠിക്കണം. ആദ്യം നേതാക്കൾ ഇതിനുവേണ്ടി പഠിക്കുകയും തന്നെ വേണം. ഞങ്ങൾ പ്രവർത്തകർക്ക് ഒന്നേ പറയാനുള്ളൂ, കെ പി സി സി അധ്യക്ഷ സ്ഥാനത്തേക്ക് എത്രയും പെട്ടെന്ന് തന്നെ കെ സുധാകരനെ കൊണ്ടുവരിക. പ്രതിപക്ഷ നേതാവായി വി ഡി സതീഷിനെ കൊണ്ടുവരിക. ഗ്രൂപ്പ് മുതലാളിമാരോട് ഒന്നേ പറയാനുള്ളൂ, കോൺഗ്രസ് പ്രവർത്തകരുടെ ക്ഷമ നിങ്ങൾ ഇനിയും പരീക്ഷിക്കരുത്. പൊട്ടിത്തെറിക്കും ഞങ്ങൾ ഓർത്തു. ശക്തമായ താക്കീത് തന്നെയാണ് കോൺഗ്രസ് പ്രവർത്തകർ സൈബർ ലോകത്തിലൂടെ കോൺഗ്രസ് നേതാക്കളോട് പറഞ്ഞിരിക്കുന്നത്. കടുത്ത പ്രതിസന്ധി തന്നെയാണ് നിലവിൽ ഇപ്പോൾ കോൺഗ്രസിൽ ഉടലെടുത്തുകൊണ്ടിരിക്കുന്നതും. കോൺഗ്രസിൻ്റെ വലിയ തോതിലുള്ള തോൽവിയെ തുടർന്ന് ഇപ്പോൾ കനത്ത പ്രതിഷേധം തന്നെയാണ് പാർട്ടികൾ രൂപപ്പെട്ടിരിക്കുന്നത്. തോൽവിയുടെ ഉത്തരവാദിത്വം ഏറ്റെടുത്തുകൊണ്ട് സ്ഥാനങ്ങളിൽ നിന്നും രാജി പ്രഖ്യാപിച്ചിരിക്കുകയാണ് പല നേതാക്കളും. ഇടുക്കി ഡി സി സി പ്രസിഡന്റ് സ്ഥാനം രാജിവെക്കാൻ തയ്യാറാണെന്ന് അറിയിച്ചുകൊണ്ട് രംഗത്ത് വന്നിരിക്കുകയാണ് ജില്ലാ ഡി സി സി പ്രസിഡന്റ് ഇബ്രാഹിം കുട്ടിക്കല്ലാർ. ജില്ലയിലും കോൺഗ്രസ് പ്രതിസന്ധിയിൽ കനത്ത പരാജയം സമ്മതിക്കേണ്ടി വന്ന സാഹചര്യത്തിൽ പ്രസിഡന്റ് സ്ഥാനം രാജിവെക്കാൻ താൻ തയ്യാറാണെന്ന് ഇബ്രാഹിം കുട്ടിക്കല്ലാർ നേതൃത്വത്തെ അറിയിച്ചിരുന്നു. ജില്ലയിൽ കോൺഗ്രസിനുള്ളിൽ താഴെ തട്ടുവരെ അഴിച്ചുപണി നടത്തേണ്ടതുണ്ടെന്നും അദ്ദേഹം വ്യക്തമാക്കുകയും ചെയ്തിരുന്നു. ഇതിനിടെ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിൻ്റെ പരാജയത്തിന് ധാർമ്മികമായ ഉത്തരവാദിത്തം ഏറ്റെടുത്തുകൊണ്ട് രാജി സന്നദ്ധത അറിയിച്ച് വിവിധ ഡി സി സി അധ്യക്ഷന്മാരും രംഗത്ത് വന്നിരുന്നു. ആലപ്പുഴ ജില്ലയിൽ പാർട്ടിക്കുണ്ടായ പരാജയം ഏറ്റെടുത്തുകൊണ്ട് ജില്ലാ ഡി സി സി പ്രസിഡന്റ് സ്ഥാനം എം ലിജു രാജിവെക്കുകയും ചെയ്തു. കെ പി സി സി അധ്യക്ഷൻ മുല്ലപ്പള്ളി രാമചന്ദ്രന് രാജി അദ്ദേഹം സമർപ്പിക്കുകയും ചെയ്തു കഴിഞ്ഞു. ആലപ്പുഴയിൽ 9 സീറ്റുകളിൽ ഹരിപ്പാട് മണ്ഡലത്തിൽ മാത്രമായിരുന്നു യു ഡി എഫിന് വിജയം കൈവരിക്കാൻ സാധിച്ചിരുന്നത്. ജില്ലയിൽ 8 സീറ്റിലും എൽ ഡി എഫ് തന്നെയായിരുന്നു വിജയിക്കുകയും ചെയ്തിരുന്നത്.